തിലോപ്പിയ ഇതിനും കൂടുതൽ കണ്ടേനെ ആ വല പൊങ്ങി വല കളഞ്ഞില്ലേ പക്ഷെ കരുത് കൈ ചാടിയൊന്നുമില്ല അല്ലെ അതും പോയി ഭയങ്കര പാടാണ് അതിനകത്ത് വീശാന് താങ്ങി ആരും കിട്ടത്തില്ല നീങ്ങി വേറെ കയ്യിലോട്ട് എടുത്തിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ കണ്ടിരുന്നുണ്ടല്ലോ ഇപ്പൊ നമ്മള് നോക്കണ്ടി കിട്ടിയതിനെ കൊണ്ട് പോയി അവന് മനസ്സിലായി ഇനി നിന്നത് കാര്യമില്ല കുട്ടിയോട് വീട്ടിൽ പോയാൽ നേരത്തെ ചട്ടിയിലാക്കാം വാർത്തയില്ല നല്ല സ്കീം വലിയ കണ്ണ നേരത്തെ ഈ പരിപാടിയൊക്കെ നോക്കിയാൽ മതിയായിരുന്നു ഈ പരിപാടി ആദ്യം ചെയ്യുമായിരുന്നു ഇതൊന്ന് അടിച്ചിട്ടാ ഇടയ്ക്ക് കയറി മോൻസിക്ക് വീഡിയോ അയച്ചു കൊടുക്കണേ ഞാൻ പോയിട്ട് മീൻ കിട്ടി വേണോണ്ട കുറഞ്ഞു കഴിഞ്ഞാ ഓക്കെ അതെ അതാ ആഹാ രണ്ടെണ്ണം ഉണ്ട് കാണിച്ചോട്ടാ പോലെ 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 അതെ പിടിച്ചിട്ട് അടിപൊളി പിടിക്കുന്ന കാര്യത്തിൽ നമുക്ക്